ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ഈ സ്ത്രീ വിമാനത്തിലെ മറ്റാരും കാണാത്ത എന്തോ ഒന്ന് കണ്ടു. ജൂലൈ 4-ന് ഡാളസ് വിമാനത്താവളത്തിൽ നിന്ന് അവൾ വിമാനത്തിൽ കയറി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാൾക്കു എന്തോ കുഴപ്പമുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. അവൾ ഞെട്ടലോടെ പറഞ്ഞു, അയാൾ യഥാർത്ഥമല്ലെന്ന്. And you can sit on this plane and you can die with them or not. I'm not going to. അവൻ ഒരു ഷേപ്പ് ഷിഫ്റ്റർ ആണെന്ന് അവൾ അവകാശപ്പെട്ടു. അപ്പോൾ അത് എന്തായിരിക്കാം? ഇത് സത്യമാണോ അതോ ഫേമസ് ആവാൻ വേണ്ടി ചെയ്യുന്ന മറ്റൊരു കാട്ടിക്കൂട്ടലോ? ചിലർ പറയുന്നത് അവൾ ഇയാളെയാണ് ഉദ്ദേശിച്ചതെന്ന്, മറ്റു ചിലർ പറയുന്നത് അവൾ ഇയാളെയാണ് ഉദ്ദേശിച്ചതെന്ന്. എല്ലാവർക്കും അതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥ കാര്യം അറിയണമെങ്കിൽ ഫുൾ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക. എങ്കിൽ